ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ദച്ചൂസ് കിച്ചൺ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഒരു അടിപൊളി ലഡ്ഡു ആണ് ഉണ്ടാക്കുന്നത്. വളരെ ഹെൽത്തിയാണ്, അതോടൊപ്പം ടേസ്റ്റിയാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മതി. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഇപ്പോൾ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ ചായ അവർ കുടിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനായിട്ട് ഞാൻ 1 കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അതിനെ നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. 1-2 പ്രാവശ്യം കഴുകുമ്പോൾ തന്നെ അത് നല്ലോണം ഒന്ന് കുതിർന്ന് കിട്ടും. ഇനി നെക്സ്റ്റ് എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഒരു തവ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയ ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാക്കിയിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് വറുത്ത് കോരുക. അതേ കടായിൽ തന്നെ 3.5 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ നമ്മൾ ഏത് കപ്പിലാണോ ഗോതമ്പ് എടുത്തത് അതേ കപ്പിൽ തന്നെ 3.5 കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച ശേഷം നമ്മളിപ്പോൾ കഴുകി വെച്ചേക്കുന്ന ഗോതമ്പില്ലേ അത് ഇതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ഹൈയിൽ തന്നെ വെച്ചേക്കുക. ഇപ്പോഴത്തേക്ക് അത് നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്ക് ഓർഗാനിക് ഫുഡ് കളർ, ഞാനിവിടെ യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്, അത് ഒരു 1/4 ടീസ്പൂൺ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ലോ ഫ്ലെയിമിൽ വെക്കുന്നത് വരെ ഇതിനെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ നുറുക്ക് ഗോതമ്പ് നല്ലോണം ഒന്ന് കുക്ക് ആകുകയും വേണം. ഈ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആയി കിട്ടുകയും വേണം. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഡ്രൈ ആകുമ്പോൾ തന്നെ 1/2 കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കുക കേട്ടോ. 1 കപ്പ് ഗോതമ്പിന് ഞാൻ ഇവിടെ 1/2 കപ്പ് ഷുഗറാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് തന്നെ നല്ല സ്വീറ്റ്നെസ് ആയിരിക്കും. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിനെ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് അടുത്ത് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഞാൻ നെയ്യ് വളരെ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്ക് പാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് കേട്ടോ. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇടുക. എന്നിട്ട് അതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട്, നമ്മൾ ലഡുവിനൊക്കെ സാധാരണ ഉണ്ട പിടിക്കാൻ വേണ്ടിയിട്ട് കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ കൺസിസ്റ്റൻസി വരണവരേക്ക് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുക. ഇനി അതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഈ നോൺ സ്റ്റിക്കിലേക്ക് മാറ്റിയപ്പോൾ തന്നെ ഞാൻ ഫ്ലെയിം സിമ്മിലേക്ക് മാറ്റി കണ്ടോ. ഇപ്പോൾ ശരിക്കുമുള്ള കൺസിസ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി കൈ ഒന്ന് വെള്ളത്തിലേക്ക് മുക്കിയ ശേഷം ഓരോന്നായിട്ട് ഉണ്ട പിടിച്ച് തുടങ്ങാം. ചൂട് കുറച്ച് കുറഞ്ഞതിന് ശേഷം ഉണ്ട പിടിച്ചാൽ മതി, പക്ഷേ ഒത്തിരി അങ്ങ് കുറയാനും പാടില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ 2 എണ്ണം ഉണ്ട പിടിച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ബാക്കിയെല്ലാം ഉണ്ട പിടിച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാം ഞാൻ ഉണ്ട പിടിച്ച് കഴിഞ്ഞു. ഇത്രയും ലഡു നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. നുറുക്ക് ഗോതമ്പ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഉണ്ടാക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സ്റ്റേ സേഫ്. താങ്ക്സ് ഫോർ വാച്ചിങ്.